ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നിരഞ്ജൻ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്ന ഒരു ബാലൻസിങ് ബേർഡാണ്. അതിനാവശ്യം നമുക്കൊരു സാധാ ഒരു പേപ്പർ, അതിന് ശേഷം ഇങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ മടക്കുക, എന്നിട്ട് അതിൻ്റെ അടിഭാഗം ഇങ്ങനെ വെട്ടിക്കളയുക. അപ്പോൾ നമുക്കിതിനാവശ്യം ജസ്റ്റ് ഒരു ട്രയാങ്കിൾ മാത്രമാണ് നമുക്കിത് ഉണ്ടാക്കാൻ ആവശ്യം. അപ്പോൾ നമ്മൾ അതിൻ്റെ അടിഭാഗം ഇങ്ങനെ വെട്ടിക്കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒരു ട്രയാങ്കിൾ പീസ് നമുക്ക് മുറിച്ചെടുക്കണം. അത് ഒരു ബോക്സ് ഷേപ്പിൽ വരും. അത് മുറിച്ചെടുത്തതിന് ശേഷം ഈ നമ്മുടെ അടിഭാഗം ഈ മോൾ ഭാഗമായിട്ട് ഇങ്ങനെ ഒരുമിച്ചിട്ട് ഫോൾഡ് ചെയ്യാം. എന്നിട്ട് ശരിക്കും പ്രസ് ചെയ്ത് ഫോൾഡ് ചെയ്തിട്ട് അതേപോലെ തന്നെ അടുത്ത സൈഡും ശരിക്കും ഫോൾഡ് ചെയ്യാം. പ്രസ് ചെയ്ത് ഫോൾഡ് ചെയ്യണം, എന്നാലും അത് ശരിക്കും നല്ല ഇതായിട്ട് ഇരിക്കുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ആ കാണുന്ന വര ഇതിലായിട്ട് മുറിച്ചാണ്. നമ്മുടെ ആ അടിയിലൊരു മേൽക്കൂര പോലൊരു സാധനം ഉണ്ടാവും, ഒരു പേപ്പറിൻ്റെ ഒരു ഇതുണ്ടാവും. അപ്പോൾ നമുക്കത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഈ ആവശ്യം എന്താ പറയുക, ഒരു വി പോലത്തെ ഒരു ഇതാണ്. അപ്പോൾ നമ്മൾ എൻ്റെ മുകളിലത്തെ ആ ഒരു ഇത് മുറിച്ച് കളയാണ്. നമ്മൾ മുറിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു ഇതായിരിക്കും കിട്ടുക, ഒരു വൈഡായിട്ടുള്ളൊരു വി. ഇനി ഇതിങ്ങനെ അതിൻ്റെ മുകൾഭാഗം അടിഭാഗമായിട്ട് ഇങ്ങനെ മാച്ച് ചെയ്ത് ഫോൾഡ് ചെയ്യാം. ഇനി അതേപോലെ തന്നെ അടുത്ത സൈഡും. ഇപ്പോൾ ഇത് അടിയിൽ നിന്നാണ് ഫോൾഡ് ചെയ്യണേ, മുകളിൽ നിന്നാണ് ഫോൾഡ് ചെയ്യണേന്നൊന്നൊരു കുഴപ്പമില്ല. നമ്മൾ ഇങ്ങനെ ഒരു ലൈൻ കിട്ടിയത് നമുക്കിങ്ങനെ നേരെ ഇതുപോലത്തെ. അപ്പോൾ അതാ നമുക്കിങ്ങനെ ഒരു 2 ലൈൻ ഇങ്ങനെ കിട്ടിയുണ്ടാവും അവിടെ. ഇനി ഈ ചെറുതായിട്ട് ഇതിൻ്റെ അടിഭാഗം ഈ മോൾ ഭാഗം മടക്കിയ ലൈനായിട്ട് മുട്ടിച്ചിട്ട് ഫോൾഡ് ചെയ്യാം. നല്ല പ്രസ് ചെയ്ത് ചെറിയ അതൊക്കെ ശരിക്കും ഇതായില്ലാണ് അത് അങ്ങനെ ഇരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങോട്ട് പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ശരിക്കും പ്രസ് ചെയ്ത് ഫോൾഡ് ചെയ്യാം. ഇനി എൻ്റെ മോൾ ഭാഗം ആ സെൻറ്റർ പീസായിട്ട് മാച്ച് ചെയ്യാം. ഈ 2 സൈഡും ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇതിൻ്റെ മോൾ ഭാഗം സെൻറ്റർ പീസായിട്ട് മാച്ച് ചെയ്യാം. ഇതുപോലെ ഇനി അടുത്ത സൈഡും അതേപോലെ തന്നെ ചെയ്യാം. ഷോർട്ടാക്കിക്കോ, ആ വരൊന്ന് കാണാം. 2 സൈഡും ഇതുപോലെ ശരിക്കും മടക്കിയതിന് ശേഷം ഇതിങ്ങനെ ശരിക്കും പ്രസ്സാക്കി മടക്കണം, എന്നാലേ അത് ശരിക്കും ഇരിക്കുള്ളൂ. 2 സൈഡും ശരിക്കും പ്രസ്സാക്കി മടക്കണം. പ്രസ്സാക്കി മടക്കാൻ പറയണ കാരണം നമുക്ക് ഇതിങ്ങനെ പ്രസ്സാക്കി മടക്കിയില്ലെങ്കിൽ ഇതിങ്ങനെ ഇരിക്കൂല. ഇത് കുറേ ഇങ്ങനെ മടക്കാനുണ്ട്, അതുകൊണ്ട് ഇതിങ്ങനെ ഇരിക്കൂല. അതുകൊണ്ടാണ് പ്രസ്സാക്കി മടക്കാൻ പറയണത്. ഇനി അതിൻ്റെ നടുക്ക് നമ്മളിപ്പം മടക്കിയ ഒരു ലൈൻ 2 സൈഡിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ലൈൻ വരുന്ന രീതിയിൽ ഇങ്ങനെ നടുക്ക് ചെറുതായിട്ടൊന്ന് മുറിച്ച് കൊടുക്കാം. അപ്പോൾ 2 സൈഡും ഇങ്ങനെ മടക്കാൻ പാകത്തിനായുണ്ടാവും. ഇനി ഈ മോള് ഭാഗത്തിൽ നമ്മൾ നടുക്ക് മടക്കേണ്ടാവും. അത് ഇങ്ങനെ പ്രസ്സാക്കി ശരിക്കും മടക്കുക. അപ്പോൾ ഇതുപോലെ മടക്കിയിട്ട് ഇനി നടുക്ക് നമുക്കിങ്ങനെ ഒരു കോൺ പോലത്തെ ഒരു സംഭവം കിട്ടിയുണ്ടാവും. അത് ജസ്റ്റ് പ്രസ്സാക്കി അടിയിലേക്ക് ഇതിങ്ങനെ മടക്കുക. ഇനി 2 സൈഡും ഇതുപോലെ ആയിട്ടില്ലെങ്കിൽ നോക്കണം, അത് ഈക്വലായിട്ട് മടക്കണം. ഇനി അതിൻ്റെ ഈ അടിയിലത്തെ ഭാഗം 2 ഭാഗം ഒരുമിച്ച് ആ നടുക്കൊരു വര പോലത്തെ വന്നിട്ടുണ്ടാവും, ആ വരയായിട്ടായിട്ട് മാച്ച് ചെയ്യിപ്പിക്കാം. ഇനി അത് തുറക്കുക. അപ്പോൾ നമുക്ക് സൈഡിലായിട്ട് ഇതുപോലത്തെ ഒരു 2 ലൈൻ വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ മടക്കിയ വരയുടെ ഒരു ലൈൻ വന്നിട്ടുണ്ടാവും.
ഒരു ചെറിയ ലൈനും ഒരു വലിയ ലൈനും വന്നേ ഉണ്ടാവും. ആ ലൈൻ ശരിക്കും പ്രസ്സാക്കി കൊടുത്തിട്ട് 2 സൈഡും പ്രസ്സാക്കി കൊടുത്തിട്ട് ഇതുപോലെ പ്രസ്സാക്കണം, ശരിക്കും പ്രസ്സാക്കണം. എന്നിട്ട് ആ ജസ്റ്റ് ഒന്ന് താഴത്തേക്ക് മടക്കി വയ്ക്കാം. അപ്പം നമുക്ക് നമ്മുടെ ബേർഡിൻ്റെ ബോഡി ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് ബേർഡിൻ്റെ ബാക്കി കാര്യങ്ങൾ നോക്കാം. ഇനി അതിൻ്റെ അകം ഒന്ന് തുറന്നിട്ട് നമ്മൾ ആദ്യം മടക്കുപോലെ ഒന്ന് മടക്കിയിട്ട് താഴത്തേക്ക് ഇറക്കുക. അത് ശരിക്കും മടകില്ല നോക്കുക. ഇത് അങ്ങനെ വെക്കുമ്പോൾ ചിലപ്പോൾ മടകാതിരിക്കാനൊക്കെ ചാൻസ് ഉള്ളതാണ്. അപ്പോൾ മടങ്ങൂല എന്ന് ശരിക്കും നോക്കാം. ഇനി എൻ്റെ മോള് ഭാഗത്തെ 2 സൈഡും താഴത്തേക്ക് ഇങ്ങനെ മടക്കി വയ്ക്കാം. ഇനി അടിഭാഗം മുകളിലേക്ക് ഇങ്ങനെ മടക്കി വയ്ക്കാം. ഇതുപോലെ ശരിക്കും മടക്കി വെക്കാം. ഇനി അതുപോലെ അപ്പുറത്തെ സൈഡും മടക്കി വെക്കാം. ഇനി അത് ജസ്റ്റ് താഴത്തേക്കൊന്ന് മടക്കി വെക്കാം. എന്നിട്ട് ഇതാണ് നമ്മുടെ ബേർഡിൻ്റെ അടിഭാഗം. ഇനി അത് നേരെ തിരിച്ച് മോൾ ഭാഗത്തേക്ക് ആക്കാം. ഇനി അതിങ്ങനെ പ്രസ് ചെയ്യുക. ശരിക്കും അത് ഈക്വൽ അല്ലേ നോക്കാം. ഈക്വൽ അല്ലെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് എൻ്റെ അടി കട്ട് ചെയ്ത് കളഞ്ഞാൽ അത് ഈക്വൽ ആയിക്കോളും. എന്നാലും അത് ശരിക്കും ബാലൻസ് ചെയ്തേക്കോളും. ഇനി അതിൻ്റെ ആ തുമ്പത്തെ ആ ഭാഗം അടിയിലേക്ക് ജസ്റ്റ് മടക്കി ഒന്ന് വയ്ക്കാം. ഇതുപോലെ ജസ്റ്റ് ഒന്ന് അടിയിലേക്ക് മടക്കി വയ്ക്കാം. എന്നിട്ട് അതിൻ്റെ നടുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഇതൊരു കിളിയുടെ ചുണ്ട് പോലെ ശരിക്കും ആയിക്കോളും. അപ്പോൾ നമ്മുടെ ബേർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ഇടാൻ മറക്കരുത്.